പേടിക്കുന്നവരെ പേടിക്കേണ്ട കാര്യമൊന്നുമേ ഉള്ളൂ. എത്ര പേര് വന്നാലും നമുക്ക് നേരിടാവുന്നതേ ഉള്ളൂ. പിന്നെ മരിച്ചവരെങ്ങാനും മുമ്പിൽ വന്നാൽ നമ്മളെന്തോ ചെയ്യാനാ അല്ലയോ? പിന്നെ എല്ലാം ഓരോ റിസ്ക് എടുത്തങ്ങ് ഇറങ്ങുക അല്ലയോ? സാറിൻ്റെ സ്ഥലം എവിടാ? ഓച്ചിറ. പെട്ടെന്നായിരുന്നു ഇങ്ങോട്ടുള്ള സ്ഥലമാറ്റം. അത് കാരണം ആരോടും പറയാനും നിന്നില്ല, നേരെ ഇങ്ങ് പോന്നു. അതോടെ ഈ കാണാതായയാളുടെ പ്രൊഫഷൻ എന്തായിരുന്നു? റൈറ്ററാണ് സാർ. എവിടുന്നോ വന്നു, ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. പെട്ടെന്നൊരു ദിവസം കാണാതായപ്പോഴാണ് ഓണർ കംപ്ലയിൻറ്റ് കൊടുത്തത്. ഈ കാണാതായയാളുടെ ഫോട്ടോയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ആളെ തന്നെ പുറത്ത് കിട്ടാറില്ല, പിന്നല്ലേ ഫോട്ടോ. പെട്ടെന്ന് ഇറങ്ങിയതുകൊണ്ട് ഫയലോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ലടോ. ഫയലിപ്പോൾ അയച്ചു തരാമെന്നാണ് പറഞ്ഞത്. എപ്പോൾ അയച്ചു തരാനാന്ന്? സാർ, ഇതാ വീട്. ഇതോ? ആ.